നിജീവിത ഹൈക്കോടതിയിൽ രഹസ്യ വിചാരണ ആവശ്യപ്പെടാനുള്ള കാരണം വ്യക്തമാക്കി അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി. ഹൈക്കോടതിയിൽ ഇൻ ക്യാമറ പ്രൊസീഡിംഗ്സ് നടത്തണമെന്ന് ആക്രമിക്കപ്പെട്ട നടിയാണ് ആവശ്യപ്പെട്ടത്. സാധാരണഗതിയിൽ കേസിന്റെ വിചാരണഘട്ടത്തിലാണ് ഇൻ ക്യാമറ രീതി കണ്ടുവരുന്നത്. ഏതൊക്കെ കേസുകൾ ഇത്തരത്തിൽ നടക്കണമെന്നുള്ളതിന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുടെ ഒരു വ്യക്തിയെ വ്യക്തിപരമായി ബാധിക്കുന്ന ചോദ്യങ്ങൾ പ്രോസിക്യൂഷനോ പ്രതിഭാഗമോ ഉന്നയിക്കുന്ന എല്ലാ ഘട്ടത്തിലും തന്നെ ഇത്തരത്തിൽ ഇൻ ക്യാമറ പ്രൊസീഡിംഗ്സ് നടക്കാറുണ്ട്. എന്നാൽ ഹൈക്കോടതിയിൽ ഇത്തരമൊരു രീതി സാധാരണയായി നടക്കാറില്ല. കാരണം ഹൈക്കോടതിയിൽ ഇതിനുള്ള ഒരു അവസരം വരുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ്. നേരത്തെ പരിഗണിച്ചിരുന്ന ജഡ്ജി ഈ കേസിൽ നിന്ന് മാറി നിന്ന സാഹചര്യത്തിലാണ് ജസ്റ്റിസ് സിയാദ് റഹ്മാന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ഈ ഹർജി പരിഗണിക്കുന്നത്. ഹൈക്കോടതിയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ഒരു വിഭാഗമാണ് സിയാദ് റഹ്മാൻ കൈകാര്യം ചെയ്യുന്ന കോടതി. അതുകൊണ്ട് തന്നെ അവിടെ നിരവധി അഭിഭാഷകരും കക്ഷികളും മറ്റുള്ളവരും ആ കോടതിയിൽ കാരണവും. ഇക്കാരണം കൊണ്ട് തന്നെയാണ് അതിജീവിത വളരെ പ്രധാനപ്പെട്ട രഹസ്യ സ്വഭാവമുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി രഹസ്യ വിചാരണ ആവശ്യപ്പെട്ടത്. ഒരു മാധ്യമ ചർച്ചയ്ക്കിടെയായിരുന്നു അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: കോടതി മാറ്റം ഉൾപ്പെടെയുള്ള ആവശ്യം ഉന്നയിക്കുമ്പോൾ പ്രതിഭാഗം പ്രതിരോധത്തിനായി ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്. കോടതികളെ തകർക്കാനും വില കുറച്ച് കാണാനുമുള്ള നീക്കമാണെന്നുള്ള വാദം. എല്ലാ ഘട്ടത്തിലും ഇവർ ഈ വാദം ഉന്നയിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെ ഈ വാദം ഉന്നയിച്ചതിലൂടെ തങ്ങൾ ലക്ഷ്യം വയ്ക്കുന്ന കാര്യം നേടിയെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. പ്രതിഭാഗത്തിന്റെ അത്തരം ഒരു വാദത്തിന്റെ കൂടെ മുനയൊടിക്കാൻ വേണ്ടി അതിജീവിത രഹസ്യ വിചാരണ ആവശ്യപ്പെട്ടത്. അകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വിധി പ്രസ്താവം വരുമ്പോഴല്ലാതെ മാധ്യമങ്ങൾക്കടക്കം അറിയാൻ കഴിയില്ലെന്നുള്ളതാണ് രഹസ്യ വിചാരണയുടെ രീതി. അതിജീവിതയ്ക്ക് നമ്മൾ അറിയാത്ത പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പറയാനുണ്ടാവുമെന്നും അദ്ദേഹം പറയുന്നു. രഹസ്യ വിചാരണ എന്ന് പറയുന്നത് വിചാരണ കോടതികളിൽ ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ്. അതിന്റെ ഗുണം ചിലപ്പോൾ പ്രോസിക്യൂഷനാകും കിട്ടുക, നേരെ മറിച്ച് ചില സമയത്ത് അതിന്റെ ഗുണം പ്രതിഭാഗത്തിനും കിട്ടും. സാക്ഷികൾ മൊഴി പറയുമ്പോൾ കൂടുതൽ ആളുകളെ കാണുമ്പോൾ ഭയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇക്കാര്യം നേരെ തിരിച്ചും സംഭവിക്കാം. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിചാരണ ഘട്ടത്തിലെ രഹസ്യ വിചാരണയുടെ ഗുണം പൂർണ്ണമായും ലഭിച്ചത് പ്രതിഭാഗത്തിനാണ്. സാക്ഷികളെ കൂറുമാറ്റുന്നത് സംബന്ധിച്ച പല കാര്യങ്ങളും ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. മാധ്യമങ്ങൾ അറിഞ്ഞില്ല, പൊതുജനങ്ങൾ അറിഞ്ഞില്ല, ഈ കേസിനെ സ്ഥിരമായി നിരീക്ഷിക്കുന്നവരും അറിഞ്ഞില്ല. അവസാന ലാപ്പിലായപ്പോഴാണ് ഇക്കാര്യം പുറത്തുവരുന്നത്. വിചാരണ കോടതിയിലെ രഹസ്യ വിചാരണയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ ഈ രഹസ്യ വിചാരണയെ ഒരു തരത്തിലും താരതമ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അതിജീവിതയുടെ ആവശ്യത്തിൽ രഹസ്യ വിചാരണ അനുവദിച്ചത് നല്ലൊരു കാര്യമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഹൈക്കോടതിക്ക് വേണമെങ്കിൽ ഈ കാര്യം നിരസിക്കാമായിരുന്നു, എന്നാൽ അതുണ്ടായില്ലെന്നും അദ്ദേഹം പറയുന്നു.